Hi students, good morning. Today I am discussing about chapter 11, dual nature of radiation and matter. ഡുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്ററിൽ രണ്ടാമത്തെ പാർട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേറ്റ് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇനി ഇത് നമ്മൾ കഴിഞ്ഞ പാർട്ട് 1 പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഡയഗ്രം വെച്ചിട്ടാണ് പറഞ്ഞത്. ഇത് നമുക്കറിയാം എവാക്വത്തത് ഗ്ലാസ് ട്യൂബ് ആണ്. ഈ ഗ്ലാസ് ട്യൂബ് മെറ്റൽ പ്ലേറ്റ് ആണ്. ഇതിൽ ഇലക്ട്രോൺ ഉണ്ട്, മെറ്റൽ പ്ലേറ്റ് ഇലക്ട്രോൺ ഉണ്ട്. ഇവിടുന്ന് ഒരു വയർ എടുത്തിട്ട് ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് കൊടുക്കുകയും ഇനി ഇവിടെ നെഗറ്റീവ് എന്നൊരു വയർ എടുത്തിട്ട് ഇവിടെ കൊടുക്കുകയും ചെയ്തു. ഇത് കാത്തോഡാണ്, ഇത് ആനോഡാണ്. ഓക്കെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കണം. സണ്ണിൽ നിന്ന് ലൈറ്റ് നേരെ മെറ്റലിൽ വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. സണ്ണിൽ നിന്ന് ലൈറ്റ് നേരെ മെറ്റലിൽ വന്ന് അടിക്കുന്നു. അങ്ങനെ അടിച്ചപ്പോൾ ഈ മെറ്റലിൽ നിന്ന് ഇലക്ട്രോൺ ഇങ്ങോട്ട് തെറിക്കും. അപ്പം മെറ്റലിൽ നിന്ന് ഇലക്ട്രോൺ തെറിക്കുമ്പോൾ ഈ തെറിക്കുന്ന ഇലക്ട്രോൺ എന്ന് പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺ. അങ്ങനെ ഫോട്ടോ ഇലക്ട്രോൺ തെറിക്കുമ്പോൾ ഈ ഫോട്ടോ ഇലക്ട്രോൺ ഇവിടുന്നോട്ടേക്ക് തെറിക്കാൻ വേണ്ട എനർജി ഉണ്ട്. ഈ തെറിക്കാൻ വേണ്ട ഇവിടെ നിന്ന് തിരിച്ച് വരാൻ വേണ്ട എനർജി ഉണ്ട്. അതാണ് വർക്ക് ഫങ്ഷൻ. അത് ഞങ്ങൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞ്. അതാണ് 50 എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഫോട്ടോ ഇലക്ട്രോണിന് കാത്തോഡിൽ നിന്ന് ആനോഡ് വരെ മൂവ് ചെയ്യാൻ ആവശ്യമായ എനർജി ഉണ്ടാവും. അതാണ് കൈനറ്റിക് എനർജി. അപ്പോൾ ഫോട്ടോ ഇലക്ട്രോൺസിന് എന്തുണ്ട്? വർക്ക് ഫങ്ഷനുണ്ട്, കൈനറ്റിക് എനർജിയും ഉണ്ട്. നമ്മൾ ലൈറ്റ് ഇവിടെ വന്ന് അടിക്കുമ്പോൾ ആ ലൈറ്റ് പാക്കറ്റായിട്ട് വേവ് പാക്കറ്റാണ്. വേവ് പാക്കറ്റ് ഓഫ് ലൈറ്റ് ഈസ് കോൾഡ് ഫോട്ടോണാണ്. അപ്പോൾ ഇവിടെ ഈ ഫോട്ടോൺ ലൈറ്റ് വന്ന് അടിക്കുക എന്ന് പറഞ്ഞാൽ ഫോട്ടോണാണ് വന്നടിക്കുന്നത്. ആ ഫോട്ടോണിൻ്റെ എനർജി ഇ ആണ്. ഇ എന്ന് പറയുമ്പോൾ ഈസിക്കറ്റ് എച്ച് നിയോൺ. ഇവിടുത്തെ എനർജി ഈസിക്കറ്റ് എച്ച് നിയോൺ. അപ്പം ഞങ്ങൾ ഇതേ പറയുന്നു. എന്താ പറയുന്നത്? വെൻ ഫോട്ടോൺ ഇൻസിഡൻറ്റ് ഓൺ ദി മെറ്റൽ പ്ലേറ്റ്, ഇലക്ട്രോൺസ് ആർ emitted from the metal plate, that is photoelectron. Photoelectrons gives work function and kinetic energy. This work function and kinetic energy is equal to the energy of photon. Okay, അങ്ങനെയാണെങ്കിൽ ഈ വർക്ക് ഫങ്ഷനും കൈനറ്റിക് എനർജിയും ആകെത്തുകയാണ് എനർജിയുടെ ഫോട്ടോൺ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് energy of photon, energy of photon, energy of photon, energy of photon, energy of photon is equal to E is equal to H nu. This is number 1. Next, kinetic energy of photoelectrons is equal to half mv square. This is number 2. Then the work function of photoelectrons work function of photoelectrons is equal to 50. Okay, next, this is number 3. Okay, 50 is equal to H nu 0. This is number 3. This shows that energy of photon is equal to kinetic energy of photoelectrons plus work function of photoelectrons. Okay, energy of photoelectron is E, kinetic energy is K plus work function of the S. Next, okay, നമുക്ക് മനസ്സിലാക്കേണ്ടത് energy of photon E is equal to kinetic energy of photoelectron എന്താ Ke plus work function of the photoelectron 50. then E എന്ന് പറഞ്ഞാൽ H nu.
KE എന്ന് പറഞ്ഞാൽ ഹാഫ് എം വി സ്ക്വയർ. 50 എന്ന് പറഞ്ഞാൽ h ന്യൂ 0. ഓക്കെ, then h ന്യൂ മൈനസ് h ന്യൂ 0 is equal to half mv square. Therefore, half mv square is equal to h nu minus h nu 0. This gives Einstein photoelectric equation. Okay, half mv square is the kinetic energy of photoelectrons. H nu is the energy of photon. Then h nu 0 is the work function of the photoelectron. Okay, then next statement പറയാം. Einstein photoelectric equation എന്ന് വെച്ചാൽ എങ്ങനെ പറയണം? Einstein photoelectric equation is equal to, shows that kinetic energy of photoelectrons is equal to the change in energy of photon and work function of the photoelectrons. അല്ലേ? അതായത് എനർജിന്ന് വർക്ക് ഫങ്ഷൻ കുറച്ചാൽ കൈനറ്റിക് എനർജി കിട്ടുമെന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനർജിയാണ് എനർജി ഓഫ് ഫോട്ടോണാണ് കൂടുതൽ. പിന്നെ എനർജി ഫോട്ടോണിൻ്റെ എനർജിയിൽ നിന്ന് വർക്ക് ഫങ്ഷൻ കുറച്ചാൽ എന്ത് കിട്ടും? ഹാഫ് എം വി കൈനറ്റിക് എനർജി കിട്ടും. അപ്പോൾ സ്റ്റേറ്റ് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്ന് വെച്ചാൽ ഈ ഇക്വേഷൻ വെച്ചിട്ട് പഠിച്ചാൽ മതി. ഹാഫ് എം വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ കൈനറ്റിക് എനർജി ഓഫ് ഫോട്ടോ ഇലക്ട്രോൺ, എച്ച് ന്യൂ എന്ന് പറഞ്ഞാൽ എനർജി ഓഫ് ഫോട്ടോൺ, എച്ച് ന്യൂ 0 ഇസ് ദി വർക്ക് ഫങ്ഷൻ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്. അങ്ങനെയാണ് സ്റ്റേറ്റ് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ. എങ്ങനെ പറയുക? ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ സ്റ്റേറ്റ്സ് ദാറ്റ് kinetic energy of photoelectron is equal to the changing energy of photon and work function of the photoelectron. Therefore, half mv square is equal to h nu minus h nu 0. Equation കൂടി എഴുതണം. ഓക്കെ, മനസ്സിലായോ? നെക്സ്റ്റ് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. അടുത്ത് എന്താണെന്ന് പറഞ്ഞാൽ ഡി ബ്രോഗ്ലി വേവ്. ഡി ബ്രോഗ്ലി വേവ് ആണ്. ഡി ബ്രോഗ്ലി വേവ് എന്താ? ഡി ബ്രോഗ്ലി വേവ് എന്ന് പറഞ്ഞാൽ ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്. ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്. ഓക്കെ, ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്. A wave is associated with every moving particle. എല്ലാ ചലിച്ചു കൊണ്ടിരിക്കുന്ന പാർട്ടിക്കിളിനും എന്തുണ്ട്? ഒരു വേവ് ഉണ്ട്. തരംഗരൂപത്തിലുള്ള എല്ലാ പാർട്ടിക്കിളും ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എ വേവ് ഈസ് അസോസിയേറ്റഡ് വിത്ത് എവറി മൂവിങ് പാർട്ടിക്കിൾ. കലയെ ചലിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കിളിനും തരംഗ സ്വഭാവം ഉണ്ടാവും എന്ന് പറഞ്ഞത് ഡി ബ്രോഗ്ലിയാണ്. അതുകൊണ്ട് ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്. വാട്ട് ഇസ് എ ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്? എ വേവ് ഈസ് അസോസിയേറ്റഡ് വിത്ത് എവറി മൂവിങ് പാർട്ടിക്കിൾ ഈസ് കോൾഡ് ഡി ബ്രോഗ്ലി വേവ് ഓർ മാറ്റർ വേവ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് എന്താ? ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ. ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ. ഓക്കെ, ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ എന്താ? ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നോക്കാം. ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻസിൽ എന്താണ് പഠിക്കണം നോക്കാം അല്ലേ? എന്താ ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ? അറിയോ? ഇല്ല അല്ലേ? യെസ്, നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാ, ഇതിന്ന് സണ്ണിന്ന് ലൈറ്റ് നേരെ വന്ന് അടിക്കുന്ന ആ ലൈറ്റ് വേവ് പാക്കറ്റാണ്. വേവ് പാക്കറ്റായ ലൈറ്റിന് പറയുന്നവരാണ് ഫോട്ടോൺ. അപ്പോൾ ഫോട്ടോൺ ഇൻസിഡൻ്റ് ദി മെറ്റൽ. അപ്പോൾ ഫോട്ടോണ് മെറ്റലിൽ അടിക്കുമ്പോൾ ഇലക്ട്രോൺസ് ആർ എമിറ്റഡ് ഫ്രം ദി മെറ്റൽ സർഫസ്. ഇലക്ട്രോൺ പുറത്തേക്ക് വരും. ആ പുറത്തേക്ക് വരുന്ന ഇലക്ട്രോൺ എന്ന് പറയുന്നവരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. അങ്ങനെയാണ് ഈ അടിക്കുന്ന ഇലക്ട്രോൺ എന്തുണ്ടാവും?
എനർജി ഉണ്ടാവും. അപ്പോൾ എനർജി ഓഫ് ഫോട്ടോൺ ഈസ് ഇക്വൽ ടു mc². ഇക്വേഷൻ നമ്പർ 1. അങ്ങനെ ഇലക്ട്രോണിന് ഇവിടെ ഫോട്ടോണിവിടെ വന്നടിക്കുമ്പോൾ ഇലക്ട്രോൺസ് മെറ്റലിൽ നിന്ന് ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് എന്താണ് പുറത്തേക്ക് പോകുന്ന സമയത്ത് എന്തുണ്ട്, എനർജി ഓഫ് ഫോട്ടോൺ എനർജി ഓഫ് ഫോട്ടോൺ ഈസ് ഇക്വൽ ടു h ആണ്. ദിസ് നമ്പർ 1 അല്ലേ. അപ്പോൾ ഇലക്ട്രോണ് വെൻ ഫോട്ടോൺ ഇൻസിഡൻ്റ് ഓൺ ദി മെറ്റൽ പ്ലേറ്റ് അല്ലെ മെറ്റൽ. അപ്പോൾ ഫോട്ടോണിയുടെ മെറ്റലിൽ അടിക്കുമ്പോൾ എനർജി ഓഫ് ഫോട്ടോൺ ഈസ് ഇക്വൽ ടു h. ദെൻ അങ്ങനെ ഇലക്ട്രോൺസ് ആർ എമിറ്റഡ് ഫ്രോം ദി മെറ്റൽ പ്ലേറ്റ്. മെറ്റൽ പ്ലേറ്റിൽ നിന്ന് ഇലക്ട്രോൺ ഇങ്ങോട്ട് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് ഇലക്ട്രോണിൻ്റെ മാസ് ഉണ്ട്. മാസ് ഈസ് കൺവേർട്ടഡ് ഇൻറ്റു എനർജി ആൻഡ് എനർജി ഈസ് കൺവേർട്ടഡ് ഇൻറ്റു മാസ് അല്ലേ. അപ്പം മാസ്സിൽ ഇലക്ട്രോൺ ഇങ്ങോട്ട് പോകുമ്പോൾ അതെന്താവുന്നത്, കൈനറ്റിക് എനർജി ആവുന്നത്. അപ്പം എനർജി എന്താവും, മാസ്സാവും. എനർജി ഈസ് കൺവേർട്ടഡ് ഇൻറ്റു മാസ്, മാസ് ഈസ് കൺവേർട്ടഡ് ഇൻറ്റു എനർജി എന്നങ്ങനെ പറയാൻ കാരണം സണ്ണിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ അത് എനർജിയാണ്. ആ എനർജി മെറ്റലിലടിക്കുമ്പോൾ മെറ്റലിലെ ഇലക്ട്രോൺ മാസ്സാണ്. മാസ്സുള്ള ഇലക്ട്രോൺ തെറിക്കുമ്പോൾ എന്താ എനർജിയാണ്. അപ്പോൾ എനർജി ഈസ് കൺവേർട്ടഡ് ഇൻറ്റു മാസ് ആൻഡ് മാസ് ഈസ് കൺവേർട്ടഡ് ഇൻറ്റു എനർജി. അതായത് എന്താ ഐൻസ്റ്റീൻ റിലേറ്റീവ് തിയറി. അതാണ് ഈസ് ഇക്വൽ ടു mc². This is number 2. Substitute 2 in 1. അപ്പോൾ ഈൻ്റെ സ്ഥാനത്ത് mc² വരും. mc² ഈസ് ഇക്വൽ ടു h ന്യൂ എന്ന് വരും. ദിസ് ഇക്വേഷൻ നമ്പർ 3. ന്യൂ എന്ന് പറഞ്ഞാൽ എന്താ, c/λ ആണ്. ദിസ് ഇക്വേഷൻ നമ്പർ 4. Substitute 4 in 3. 4 എടുത്ത് 3 കൊടുക്കുക. അപ്പോൾ mc² ഈസ് ഇക്വൽ ടു h ഇൻറ്റു ന്യൂ എന്ന് പറഞ്ഞാൽ c/λ. c ക്യാൻസൽ. ദെൻ mc ഈസ് ഇക്വൽ ടു h/λ. mc എന്ന് പറഞ്ഞാൽ m ഇൻറ്റു c. m ഈസ് ദി മാസ്, c ഈസ് ദി വെലോസിറ്റി. അപ്പോൾ c എന്നുള്ള സ്ഥാനത്ത് എന്ത് കൊടുക്കുക, ലാംഡ. വേവ് ലെങ്ത്തിലുണ്ട് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ആണെന്ന് പറഞ്ഞാൽ ലാംഡ ആണോ. അപ്പോൾ ലാംഡ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ലാംഡ ഈസ് ഇക്വൽ ടു h/mc ആണ്. c ഈസ് ദി വെലോസിറ്റി. വെലോസിറ്റിക്ക് പകരം സിക്ക് പകരം എന്ത് കൊടുക്കുക, v കൊടുക്കുക. അപ്പോൾ ലാംഡ ഈസ് ഇക്വൽ ടു h/mv. ദിസ് ഇക്വേഷൻ ഗിവ്സ് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്. ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ ഒക്കെ ഡി ബ്രോഗ്ലി വേവ് ഇക്വേഷൻ ആണ്. h is the Planck's constant, m is the mass, v is the velocity, lambda is the wavelength. This equation is known as de Broglie wave equation. Okay, മനസ്സിലായില്ലേ? ഇനി അടുത്ത് ഞങ്ങൾക്ക് പോകാനുള്ളത് എന്താണെന്ന് അടുത്ത് derive an expression for wavelength of electron. De Broglie wavelength of electron. Expression for de Broglie, very important, de Broglie wavelength of electron. Wavelength of electron. De Broglie wavelength of electron. Okay. de Broglie wavelength ഇലക്ട്രോണിൻ്റെ de Broglie wavelength കാണണം. ഫസ്റ്റ് ഇതേ ഡയഗ്രം തന്നെ ഓർമ്മിക്കുക. എന്താ മനസ്സിലാക്കേണ്ടത്, when light incident on the metal surface, electrons are emitted from the metal surface. അപ്പോൾ ലൈറ്റ് നേരെ ഇവിടെ വന്ന് അടിക്കുമ്പോൾ മെറ്റലിൽ നിന്ന് ഇലക്ട്രോൺ പുറത്തേക്ക് പോകും. അപ്പോൾ ഇലക്ട്രോൺ പോകുന്ന ഇലക്ട്രോണിൻ്റെ മാസ് m, ചാർജ് e. അങ്ങനെ m മാസ്സുള്ളതും ചാർജ് ഉള്ള ഇലക്ട്രോണ് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് വരുമ്പോൾ ഈ പോസിറ്റീവിനും നെഗറ്റീവിനും ഇടയിൽ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കും. ആ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ ആവശ്യമായി ഈ ഇലക്ട്രോൺ ഉണ്ടാകുന്ന എനർജിയാണെന്ന് ഇലക്ട്രോൺ വോൾട്ട്. അപ്പോൾ ഇലക്ട്രോൺ വോൾട്ട് ഉണ്ടാവും. ആ ഇലക്ട്രോൺ വോൾട്ട് എത്രയാണ്, ഈസ് ഇക്വൽ ടു EV ആണ്. ഈസ് ദി ചാർജ്, V ഈസ് ദി പൊട്ടൻഷ്യൽ. ദിസ് ഈസ് ക്വസ്റ്റ്യൻ നമ്പർ 1. അങ്ങനെ ഇലക്ട്രോൺ വോൾട്ട് പോസിറ്റീവിനും നെഗറ്റീവിനും ഇടയിൽ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ്
ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഇലക്ട്രോണിനുള്ള എനർജിയാണെന്ത് ഇലക്ട്രോൺ വോൾട്ട്. അങ്ങനെ പോസിറ്റീവിനും നെഗറ്റീവിനും ഇടയിൽ ഇലക്ട്രോൺ മൂവ് ചെയ്യുമ്പോൾ മൂവിങ് പാർട്ടിക്കിൾ പ്രോസസ്സിങ് എനർജി ഈസ് കോൾഡ് കൈനറ്റിക് എനർജി. അപ്പോൾ ആ കൈനറ്റിക് എനർജി K ഈസ് ഈക്വൽ ടു ഹാഫ് mv². ദിസ് ഇക്വേഷൻ നമ്പർ 2. ദിസ് ഷോസ് ദാറ്റ് കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഇലക്ട്രോൺ വോൾട്ട്. കൈനറ്റിക് എനർജി ഈക്വലാണ് ഇലക്ട്രോൺ വോൾട്ട് അല്ലേ. അങ്ങനെ ഈക്വൽ ആകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് 2 in 1 അല്ലേ. എനർജി എന്ന് പറഞ്ഞാലും കൈനറ്റിക് എനർജി സെയിം. അപ്പോൾ ഈ എനർജിയുടെ സ്ഥാനത്ത് ഹാഫ് mv² കൊടുക്കാം. ഹാഫ് mv² ഈസ് ഈക്വൽ ടു എന്താ EV. ഓക്കെ, ഇനി യു ക്യാൻ ഫൈൻഡ് ഔട്ട് വെലോസിറ്റി ഓഫ് ദി ഇലക്ട്രോൺ. ഇന്ന് ഇതൊക്കെയുള്ള ഇലക്ട്രോണിൻ്റെ വെലോസിറ്റി ആണ്. അപ്പോൾ 2 ഇപ്പുറം വരും. എന്താ പറയുക, mv² ഈസ് ഈക്വൽ ടു 2EV. ഇത് V എന്ന് പറഞ്ഞാൽ വെലോസിറ്റി, ഇത് V പൊട്ടൻഷ്യൽ. ഇനി v² ഈസ് ഈക്വൽ ടു 2EV/m. m താഴെ വരും അല്ലേ. അങ്ങനെയാണ് V ഈസ് ഈക്വൽ ടു √2EV/m, where V is the speed of the electron or velocity of the electron, E is the charge of the electron, V is the potential difference, M is the mass of the electron. Okay, this equation number 3 എന്ന് കൊടുക്കാം. According to de Broglie wave equation, lambda is equal to h/mv. Okay, h/mv. This equation number 4. Substitute 3 in 4. 3 in the 4 substitute ചെയ്യാം. അപ്പോൾ lambda is equal to h/m in m എന്ന്. V എന്ന് പറയുമ്പോൾ √2EV/m. ഓക്കെ, യെസ്, ഇങ്ങനെ വരും. Can you understand? ഓക്കെ, നെക്സ്റ്റ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. എന്താ ലാംഡ ഇനി സ്ക്വയറിങ് ഓൺ ബോത്ത് സൈഡ്, രണ്ട് ഭാഗത്തും സ്ക്വയർ ചെയ്യാം. അപ്പോൾ λ² ഈസ് ഈക്വൽ ടു h²/m² ഇൻറ്റു റൂട്ടിന് സ്ക്വയർ ചെയ്യുമ്പോൾ 2EV/m. m ക്യാൻസൽ അല്ലേ. അപ്പോൾ λ² ഈസ് ഈക്വൽ ടു h²/ ഇവിടെ m ഉണ്ടല്ലേ, ഒരു m ഉണ്ടാവും. അപ്പോൾ എന്താ 2EVM ഇങ്ങനെ വരും. നെക്സ്റ്റ് ഈ ലാംഡ കാണുമ്പോൾ λ ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ആക്കുമ്പോൾ h/√2EVM. This equation gives de Broglie wavelength of electron. അതിൻ്റെ വാല്യൂ എടുക്കുക, വാല്യൂ എടുത്തിട്ട് കണ്ടുപിടിക്കുക. ഓക്കെ, this equation gives the de Broglie wavelength of electron. And lambda is equal to h/√2EVM. H is the Planck's constant value 6.6 into 10⁻34 divided by √2 into E എന്ന് പറഞ്ഞ ചാർജ് ഓഫ് ഇലക്ട്രോൺ 1.6 into 10⁻19 into V എന്ന് പറഞ്ഞാൽ V തന്നെ. ഓക്കെ, M മാസ് ഓഫ് ദി ഇലക്ട്രോൺ 9.1 into 10⁻31. ഓക്കെ, ലാംഡ ഈസ് ഈക്വൽ ടു ഇത് മൊത്തം കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടുന്ന വാല്യൂ 12.27 into 10⁻10 divided by √V. Therefore, lambda is equal to 12.27 in the 10⁻10 angstrom divided by √V. This equation gives de Broglie wavelength of electron. Okay, yes. The next term, dual nature of light. Dual nature of lights. Dual nature of lights. പ്രകാശത്തിൻ്റെ ദ്വൈത സ്വഭാവം അതാണ്. The light radiation has dual nature. Light radiation dual nature ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഡുവൽ നേച്ചർ ദ്വൈത സ്വഭാവം. ഡുവൽ നേച്ചർ എന്ന് പറഞ്ഞാൽ ഒന്ന് വേവ് നേച്ചർ ഉണ്ടാവും, ഒന്ന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടാവും. ഈ പാർട്ടിക്കിൾ നേച്ചറും വേവ് നേച്ചറും കൂടിയാൽ എന്താവും? ഡുവൽ നേച്ചർ. ലൈറ്റ് പോസസ് പാർട്ടിക്കിൾ നേച്ചർ ആൻഡ് വേവ് നേച്ചർ അല്ലേ. പാർട്ടിക്കിളിന് വേവ് നേച്ചർ ഉണ്ടാവും, പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടാവും. എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ നമ്മൾ ഇൻ്റർഫറൻസ്, നമ്മൾ വേവ് ഒപ്റ്റിക്സ് പഠിച്ചില്ലേ? ഇൻ്റർഫറൻസ് when two light waves of same amplitude at same frequency, same phase are allowed to fall on a surface, there will be brightness at a certain region and darkness at a certain other region അല്ലേ. അതായത് ഒരേപോലെയുള്ള രണ്ട് ലൈറ്റ് വേവ്സ് വരുമ്പോൾ ഒരു സർഫസ് എത്തുമ്പോൾ ഒരു സ്ഥലം എന്താവും? ബ്രൈറ്റ് ആയിരിക്കും, മറ്റു സ്ഥലം എന്താവും? ഡാർക്ക്നെസ് ആവും. അത് നമ്മൾ തെളിയിച്ചത്, ഇൻ്റർഫറൻസ് തെളിയിച്ചത് വേവ് നേച്ചർ വീണാൻ, വേവ് നേച്ചർ അല്ലേ. ലൈറ്റ് തരംഗരൂപത്തിലാണ് വരുന്നത് എന്നതിനെ കുറിച്ചിട്ടല്ലേ എന്ത് പഠിക്കുന്നത്? വേവ് ഒപ്റ്റിക്സ് പഠിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താ? ലൈറ്റ് ഡുവൽ നേച്ചർ ആണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇൻ്റർഫറൻസ് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഓൺ ദി ബേസിസ് ഓഫ് വേവ് നേച്ചർ ഓഫ് ലൈറ്റ്. ഇൻ്റർഫറൻസ് വ്യക്തമാക്കിയത് ലൈറ്റിൻ്റെ വേവ് നേച്ചർ അനുസരിച്ചാണ്. ഇനി ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഓൺ ദി ബേസിസ് ഓഫ് പാർട്ടിക്കിൾ നേച്ചർ. എന്താ? ഫോട്ടോ ഇലക്ട്രിക് ലൈറ്റ് നേരെ മെറ്റലിലടിക്കുമ്പോൾ ഇലക്ട്രോൺ പുറത്തേക്ക് തെറിക്കുന്നത്, ആ പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. അത് വ്യക്തമാക്കിയത് എന്ത് കഴിഞ്ഞാൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഓൺ ദി ബേസിസ് ഓഫ് പാർട്ടിക്കിൾ നേച്ചർ. പാർട്ടിക്കിളിൻ്റെ നേച്ചർ കൊണ്ടാണ്. ദിസ് ഷോസ് ദാറ്റ് ലൈറ്റ് റേഡിയസ് ഹാസ് എ ഡുവൽ നേച്ചർ. Dual nature. Sometimes it behaves like a wave and behaves like a particle. Therefore, light possesses particle and wave nature. Okay, done. Yes, പറഞ്ഞുകൊണ്ട് ഈ ചാപ്റ്റർ ഇത്രയും നമ്മൾ പഠിക്കേണ്ടത്. ഇത് വ്യക്തമായിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾ പഠിക്കുക, നല്ല മാർക്ക് കിട്ടും. ഈ ചാപ്റ്റർ എന്താ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡുവൽ നേച്ചറിന് വേവ് ലെങ്ത് ഓഫ് ഇലക്ട്രോൺ ആണ്. വെരി ഇമ്പോർട്ടൻ്റ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇതിൽ പറയുന്നത് എന്താ? വാട്ട് ഈസ് സ്റ്റേറ്റ് ഡുവൽ നേച്ചർ ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതറിയാം. ഡുവൽ നേച്ചർ ഓഫ് ലൈറ്റ് പറയുമ്പോൾ ഇൻ്റർഫറൻസ് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഓൺ ദി ബേസിസ് ഓഫ് വേവ് നേച്ചർ ഓഫ് ലൈറ്റ്. അപ്പോൾ ഇൻ്റർഫറൻസ് തെളിയിച്ചത് ലൈറ്റിൻ്റെ തരംഗ സ്വഭാവം വെച്ചാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഫോട്ടോ ഇലക്ട്രിക് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഓൺ ദി ബേസിസ് ഓഫ് പാർട്ടിക്കിൾ നേച്ചറാണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വിവരിച്ചത് പാർട്ടിക്കിൾ നേച്ചറാണ് അല്ലേ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കി ദിസ് ഷോസ് ദാറ്റ് ലൈറ്റ് ഹാസ് ഡുവൽ നേച്ചർ, behaves sometimes as a wave and sometimes as a particle. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ചാപ്റ്റർ കൂടി പഠിക്കാനുള്ള. ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിക്കുന്നു.